देवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्युतं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും മാതാവേ പ്രണാമം. എല്ലാവർക്കും ശ്രീ ഹരേ ശ്രീ കൃഷ്ണ രാധാ ഗോവിന്ദ് മാതാവേ. ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക്, ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ ധ്യാനം മന്ത്രം അതുപോലെ ഒന്നാമത്തെ മന്ത്രവും കണ്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ മന്ത്രത്തില് എന്താ പറഞ്ഞേക്കണേ? എന്താണ് ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞാല്? ആരാ പറയാ? ഈശാവാസ്യ ചേതനയോടെ ചെയ്യുന്ന കർമ്മ നിയമങ്ങൾ അറിഞ്ഞുകൊണ്ട്, അല്ലെ? അനാവശ്യമായിട്ടുള്ള ആസക്തി, മൂല്യം പ്രാധാന്യമുള്ളതിനോടാണ് ആസക്തി ഉണ്ടാവേണ്ടത്, അല്ലെ? ഭൗതികതയോടല്ല. അങ്ങനെ ആസക്തിയോ വെറുപ്പോ ഒന്നിനോടും വെച്ച് പുലർത്താതെ അങ്ങനെ കർമ്മം ചെയ്യുന്ന ആള് ഭഗവാനാല് അംഗീകരിക്കപ്പെടുന്ന ആളാണ്. അങ്ങനെ അയാള് പരമപദത്തിലെത്താൻ അർഹനാവുകയും ചെയ്യും. അതാണ് ഭാഗവത കമ്മ്യൂണിസം. പിന്നെന്താണ് ക്യാപിറ്റലിസം എന്നൊരു വാക്ക്? അതിനെന്താ പറയാ? ഇപ്പോ നമ്മള് വാരി കൂട്ടേണ്ട ആവശ്യമില്ല, അല്ലെ? ഓരോരുത്തർക്കും അർഹമായത് മാത്രമേ നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കാവൂ എന്നുള്ളതാണ് ക്യാപിറ്റലിസം, അല്ലെ? അതില് മന്ത്രത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്. ഈ ഭൂമിയിലുള്ള എല്ലാം ഭഗവാന്റേതാണ്, അല്ലെ? എല്ലാം ഭഗവാനാൽ നിയന്ത്രിതമാണ്, ഭഗവാനിൽ നിന്നുണ്ടായതാണ്. ഇപ്പോ തേന ത്യക്തേന ഭുഞ്ചീത മാകൃതകസ്യ സിദ്ധനം. ഇപ്പൊ നമ്മൾക്കായി നീക്കി വെക്കപ്പെട്ട നമ്മുടെ ഷെയർ ഉണ്ടല്ലോ, ആ റേഷൻ, ആ കോട്ട, അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ, അനുഭവിക്കാവൂ. അല്ലാതെ മറ്റുള്ളവർക്കായി നീക്കി വെക്കപ്പെട്ടതിലേക്ക് നമ്മളുടെ ദൃഷ്ടി പതിയരുത്, അല്ലെ? ആഗ്രഹം ഉണ്ടാവരുത്. അതാണ് ക്യാപിറ്റലിസം. പിന്നെന്താ പറഞ്ഞ? സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എന്താ? ആരാ പറയാ? നമ്മള് ഭഗവാന്റെ ദാസരാണ് എന്നുള്ള നമ്മുടെ ആ മൂലസ്വരൂപത്തെ അറിയാ, തദനുസൃതമായിട്ട് നമ്മൾ കർമ്മം ചെയ്യാ, അല്ലെ? പ്രവൃത്തി അതനുസരിച്ച് വേണം ചെയ്യാ. അപ്പോൾ എല്ലാവർക്കും മനുഷ്യർ മാത്രമാണ് ഇങ്ങനെ സ്വാർത്ഥ താല്പര്യത്തിൽ കഴിഞ്ഞുകൂടുന്നത്, അല്ലെ? പക്ഷികളാവട്ടെ, മൃഗങ്ങളാവട്ടെ, അല്ലെ? അവര് ഒക്കെ അവർക്ക് വേണ്ടത് മാത്രം, അവർക്ക് പ്രകൃതി അവരുടെ റേഷൻ അത് മാത്രമേ അവര് സ്വീകരിക്കുള്ളൂ. ബാക്കിയുള്ളതൊന്നും, മറ്റുള്ളവർക്കുള്ള സ്വത്തിലൊന്നും അവര് കൈകടത്തുന്നില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ തനിക്ക് അർഹമായതിൽ കൂടുതൽ സ്വീകരിക്കുന്നയാള് ആത്മീയ കൊലയാളിയാണ് എന്നാ പറയാ. അയാള് ശരീരസുഖം മാത്രാണ് ആഗ്രഹിക്കണത്, അല്ലെ? ആത്മാവിന്റെ മോചനം ആഗ്രഹിക്കണില്ല. അങ്ങനെ മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അയാൾ ഇവിടെ ഈ ആ ചക്രത്തിൽ തന്നെ, ഈ ഭവസാഗരത്തിൽ തന്നെ കിടന്ന് യാതന അനുഭവിക്കേണ്ടി വരുന്നു.
അല്ലെ? അതല്ല, നമ്മൾക്ക് വേണ്ടത് എന്താ? മൂല്യവത്തായത് എന്താണ്? ഇവിടെ മനുഷ്യ ശരീരമെടുത്ത് നമ്മൾ വന്നിരിക്കണതിന്റെ ഉദ്ദേശം എന്താണ്? അതിനെ ആഗ്രഹിക്കുക, അതിനായിട്ട് പ്രവർത്തിക്കുക, അല്ലെ? അപ്പൊ അതിന് കുറെ നിയമനിബന്ധനകളൊക്കെ നമ്മൾ അനുസരിക്കേണ്ടതായിട്ട് വരും. അതിനനുസരിച്ച് നീങ്ങാണ് ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ട് എന്നുണ്ടെങ്കിൽ നമുക്കും ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം ഭഗവത് പ്രാപ്തി സുനിശ്ചിതമായിരിക്കും എന്ന് ആചാര്യന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശോപനിഷത്തിലെ 2ാമത്തെ മന്ത്രാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഒരാളൊന്ന് ചൊല്ലൂ മന്ത്രം 2. മാതാജി, ഞാൻ ചൊല്ലാം. കുർവന്നേവ യഹ കർമാണി ജിജീവിഷേച്ഛദം സമ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ. വിവർത്തനം എന്താണ്? ഈ വിധത്തിൽ പ്രവൃത്തി തുടരുക. ഏതു വിധത്തിലാണ് പ്രവൃത്തി തുടരേണ്ടത്? എല്ലാം ഇവിടെയുള്ളത് ഈശാവാസ്യ ചേതനയോടെ, അല്ലെ? ഇവിടെയുള്ളതെല്ലാം ഭഗവാന്റേതാണ്. അതില് നമ്മൾക്കായി നീക്കി വെക്കപ്പെട്ട നമ്മുടെ കോട്ട, നമ്മുടെ ഷെയർ മാത്രമേ നമ്മൾ സ്വീകരിക്കാവുള്ളൂ. മറ്റുള്ളവരുടേതൊന്നും അപഹരിച്ചുകൂടാ. അങ്ങനെ ഈ വിധത്തില് അപ്രകാരം നമ്മൾ പ്രവൃത്തി തുടരുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. എന്ന് വെച്ചാൽ ആഗ്രഹിക്കണം എന്നാ പറയണേ. 100 വർഷം ഭഗവാനെ സേവനം ചെയ്ത് ജീവിക്കാൻ എനിക്ക് കഴിയണേ എന്നാണ് ഒരു പുണ്യാത്മാവ് പ്രാർത്ഥിക്കുക എന്നാ പറയാ. അല്ല, ചില പേര് പറയുമല്ലേ, എനിക്ക് ഇപ്പോഴേ മരിച്ചാ മതി എന്നൊക്കെ പറയും. അതൊക്കെ വളരെ തെറ്റാണ്. എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണെന്ന് അറിയണം. അവനവന് അർഹമായത് മാത്രം സ്വീകരിക്കണം. അങ്ങനെ ആ വിധത്തില്, അതാ ഇവിടെ പറയണ വിധം. ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല, അല്ലെ? ഭഗവാനായിക്കൊണ്ട് ആണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. തനിക്കായി നീക്കി വെക്കപ്പെട്ടവ മാത്രമാണ് സ്വീകരിക്കുക. ഇവിടെ ഉള്ളതിൽ ഒന്നിലും ഉടമസ്ഥാവകാശം കാണുന്നില്ല. ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു അഹംഭാവം ഇല്ല. അങ്ങനെ കർമ്മം ചെയ്യുന്ന ഒരാൾ കർമ്മബന്ധനത്താൽ തളയ്ക്കപ്പെടില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. എന്തിന്? നമ്മൾക്ക് ഇവിടുന്ന് മോചനം വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വഴിയില്ല. അങ്ങനെ നമ്മൾ ഈശാവാസ്യ ചേതനയോടെ എല്ലാ കർമ്മവും ചെയ്യാൻ ശീലിക്കണം. ഒരാളും മരിക്കാൻ ആഗ്രഹിക്കണില്ല. ആത്മാവ് എന്ന് പറയുന്നത് സച്ചിദാനന്ദ ശാശ്വതനാണ്, അല്ലേ? ആത്മാവിന് മരണമില്ല, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആരുമേ മരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ആകുന്നിടത്തോളം ജീവിക്കാനാണ് ശ്രമിക്കുക. ഇപ്പൊ കൈ വയ്യ കാല് വയ്യ എന്ന് വെച്ചാലും മരിക്കണം എന്നുണ്ടാവില്ല, അല്ലേ? അപ്പോ ഈ പ്രവണത വ്യക്തികളിൽ മാത്രമല്ല, സമൂഹത്തിൽ ഒന്നടങ്കം പ്രകടമാണ്. എല്ലാ ജീവിവർഗവും നിലനിൽപ്പിന് വേണ്ടി അത്യധികം പാടുപെടുന്നു, അല്ലെ? ജീവനിൽ കൊതിയുണ്ട് എല്ലാവർക്കും എന്നാ പറയാ. വേദങ്ങൾ ഈ ഭാവം തികച്ചും സ്വാഭാവികമെന്നരുളുന്നു. ഇതൊക്കെ നാച്ചുറൽ തന്നെയാണ്. എല്ലാവർക്കും ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ്. ഇപ്പൊ ജീവാത്മാവിന് നാശമില്ല എന്ന് നമ്മൾ മുമ്പും പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇപ്പൊ നാശമില്ല, പക്ഷെ എന്താ ഉണ്ടാവണേ? ഈ ശരീരം ഉപേക്ഷിച്ചാല് വേറൊരു ശരീരം ലഭിക്കുകയാണ് ചെയ്യണേ ആത്മാവിന്. അങ്ങനെ ശരീരം മാറിക്കൊണ്ട് ഇവിടെ ഈ ഭവസാഗരത്തില് ഈ ഭൗതികതയിൽപ്പെട്ട് ഉഴലുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ജനിമൃതികള് ഓരോ ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുമ്പോൾ അതിനെ ജന്മാന്തര പ്രാപ്തി എന്നാ പറയാ. കർമ്മബന്ധനത്താലാണ് അത് സംഭവിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ഭാവാർത്ഥം: ജീവതത്വം
പിന്നെ ആത്മാവിന്റെ സ്വഭാവം അതാണ് ഇവിടെ പറയുന്നത്. ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാ ജീവികളും ദീർഘായുസ് ആഗ്രഹിക്കുന്നു. നിലനിൽപ്പിന് വേണ്ടിയുള്ള എല്ലാ ജീവികളുടെയും ശ്രമം സ്വാഭാവികമാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും ഉള്ളിന്റെ ഉള്ളിലുണ്ടാവും അല്ലെ, ജീവനെ സംരക്ഷിക്കാനുള്ള ഒരു കൊതി ഉണ്ടാവും. ആത്മാവ് നശിക്കാത്തതും അനശ്വരവുമായ ഒന്നാണ്. ശരീരം നശിക്കുമ്പോഴും ആത്മാവിന് ദേഹാന്തരപ്രാപ്തി ഉണ്ടാവുന്നു. ഒരു ശരീരം നശിക്കുമ്പോൾ ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവവർഗത്തിന് ജീവിതാവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ കഴിയൂ. ഇവിടെ ജനിച്ചു കഴിഞ്ഞ ഏത് ശരീരം എടുത്തിട്ട് ജനിച്ചാലും കർമ്മം ചെയ്തേ മതിയാവൂ. അപ്പോഴെന്തായി? ആ കർമ്മത്താലെ ബന്ധനത്തിലാവണു. അപ്പോഴോ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരണു അല്ലെ? കർമ്മത്തെ 3ആയി തിരിച്ചിരിക്കുന്നു. നമുക്കിത് മുമ്പ് പഠിച്ചിട്ടുണ്ട് നമ്മള്. കർമ്മം, അകർമ്മം, വികർമ്മം. എന്താണ് കർമ്മം? പറയൂ, ആരാ പറയും? കർമ്മം വേദാനുസരണം. അതെ, വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർമ്മത്തിനെ കർമ്മം എന്ന് പറയും. ആ കർമ്മം എന്താണ്? ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങൾ. അതെ, ഭഗവത് സേവനം, അത് എല്ലാ ഭഗവത് അർപ്പണമായിട്ട് കർമ്മയോഗമായിക്കൊണ്ട് ഞാനാണ് ചെയ്യുന്നതെന്ന ഭാവമില്ലാതെ, ഒന്നിലും ബോധമില്ലാതെ ചെയ്യുന്ന കർമ്മമാണ് അകർമ്മം. അതില് ബന്ധനങ്ങൾ ഉണ്ടാവണില്ല അങ്ങനെ ചെയ്യുമ്പോ. ഭക്തിയുത ഭഗവത് സേവനം അല്ലെ? ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യാം അല്ലെ? ഭഗവാനെ സെന്റർ പോയിന്റിൽ വെക്കുക നമ്മുടെ ജീവിതത്തില് അല്ലെ? ഭഗവാനും ഞാനും കൂടി അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഭാവമാണ് വേണ്ടത്. അല്ലാതെ ഞാൻ ചെയ്തു എന്നുള്ള ഭാവം വന്നാൽ അവിടെ കർമ്മബന്ധനമായി. നൃഗമഹാരാജാവിന്റെ കഥ നമുക്ക് അറിയാം അല്ലെ? പുണ്യം ചെയ്യുന്നു എന്നുള്ള ഭാവത്തിലാ ചെയ്തോണ്ടിരുന്നത്. എന്നിട്ടോ പാപം ഏറ്റുവാങ്ങേണ്ടി വന്നു അല്ലെ? ഓന്തായിട്ട് ജനിച്ചു. എത്രയധികം ദാനം ധർമ്മമൊക്കെ ചെയ്ത ആളായിരുന്നു. പക്ഷെ ആ ഭാവം അത് ശരിയായിരുന്നില്ല അല്ലെ? ഭഗവാന്റേതാണ് എല്ലാം, ഇവിടുത്തെ എല്ലാ സ്വത്തും ഭഗവാന്റേതാണ്, അത് ഞാൻ ഭഗവാനായിക്കൊണ്ട് ഞാൻ ഇപ്രകാരം ചെയ്യുന്നു എന്ന ഭാവനയോടെ വേണം ചെയ്യാൻ. അതല്ലാതെ ഞാനാണ് വലിയ ദാനശീലൻ, ഞാനിതാ പുണ്യമൊക്കെ ചെയ്യണു എന്നുള്ള ഭാവന വരുമ്പോഴ് അത് കർമ്മബന്ധനത്തിന് കാരണമായി. അപ്പൊ അകർമ്മം എന്ന് പറഞ്ഞാല് ഭക്തിയുത ഭഗവത് സേവനം. അപ്പൊ നമ്മൾ പല കർമ്മമണ്ഡലങ്ങളിലുള്ളവരാ നമ്മൾ ഓരോരുത്തരും. നമ്മളുടെ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനെ സെന്റർ പോയിന്റിൽ വെക്കുക അല്ലെ? ഭഗവാനും ഞാനും കൂടെ, ഭഗവാന്റെ കൃപയുള്ളത് കൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചു എന്ന ഭാവനയോടെ ചെയ്യുമ്പോഴത് അകർമ്മമാവും. വികർമ്മം എന്താണ്? വേദങ്ങൾ നിർദ്ദേശിക്കപ്പെടാതെ ചെയ്യുന്ന. അതെ, വേദോദ്ദിഷ്ടം അതിന് വേദ നിർദ്ദിഷ്ട വിപരീതമായിട്ട്, അതിന് വിപരീതമായിട്ട് കർമ്മം ചെയ്യുന്നത് വികർമ്മം. അതായത് തെറ്റായിട്ട് ചെയ്യേണ്ടതല്ല ചെയ്യാം. ധർമ്മം എന്തെന്ന് അറിഞ്ഞുകൊണ്ടല്ല ചെയ്യുന്നത്. ധാർമ്മികമല്ലാത്തതും ഒക്കെ ചെയ്യുമ്പോഴാണ് വികർമ്മമാവുന്നത്. കർമ്മം, വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ. അകർമ്മം, ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളെ അകർമ്മം. വികർമ്മം, സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതവുമായ കർമ്മം അല്ലേ? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചേക്കാൾ കുറച്ചൊരു മാറ്റത്തിലൂടെയാണ് ഇവിടെ വരികൾ പറഞ്ഞിട്ടുള്ളത്. അർത്ഥമൊക്കെ ഒന്ന് തന്നെ. കർമ്മം എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യം. അകർമ്മം എന്ന് പറഞ്ഞാൽ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാവാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങള്. വികർമ്മം എന്ന് പറഞ്ഞാൽ സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതമായിട്ട് ചെയ്യുന്ന കർമ്മം. സൽക്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നുവെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം. തൽഫലമായി അവർ പ്രതികരണത്തിനിടവരുത്തുന്ന സൽപ്രവൃത്തികളിൽ നിന്നും ദുഷ്പ്രവൃത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. അപ്പൊ നല്ലത് പുണ്യം ചെയ്താലും നമുക്ക് വീണ്ടും ജനിക്കണം അല്ലെ? പുണ്യം ചെയ്യുമ്പോഴെന്താണ്? നമ്മുടെ അക്കൗണ്ടിൽ പുണ്യം കുറെ ഉണ്ട് എന്ന് വെച്ചാല് നമുക്ക് ഉപരിലോകങ്ങളിലൊക്കെ പോകാം. സ്വർഗാദി ലോകങ്ങളിലൊക്കെ പോയി അവിടെയൊക്കെ കുറെ കാലം വസിക്കാം അല്ലെ? സുഖം ഐശ്വര്യം ഒക്കെ അനുഭവിച്ചുകൊണ്ട് അവിടെ ജീവിച്ചിട്ട് ആ അക്കൗണ്ടില്
പുണ്യം കഴിയുമ്പോൾ ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി എന്നാ. അപ്പൊ ആ പുണ്യം തീരുമ്പോൾ നമ്മള് വീണ്ടും ഈ ഭൗതികതയിൽ വന്ന് ജനിക്കണം. അപ്പോ സൽക്കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടതില്ല. എന്ത് ചെയ്യുമ്പോഴും ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പാപമോ പുണ്യമോ അക്കൗണ്ടിൽ വരുന്നില്ല. അങ്ങനെ വേണം ചെയ്യാൻ. അപ്പൊ ദുഷ്കർമ്മം ചെയ്താൽ പിന്നെ പറയണ്ട അല്ലേ. നീച ജന്മ അല്ലെങ്കിൽ നീച ലോകങ്ങളില് അധമ ലോകങ്ങളിലൊക്കെ ചെന്ന് പിറക്കണം, നരക ലോകങ്ങളിലൊക്കെ ചെന്ന് അവിടത്തെയൊക്കെ കഷ്ടതകള് അനുഭവിക്കണം. എന്നാലും തീരില്ല. അവിടുന്ന് പിന്നെ വീണ്ടും ഭൂമിയിൽ വരണം. ഏതോ മൃഗമായിട്ടോ എങ്ങനെയാ ജനിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോ സൽക്കർമ്മങ്ങള് ദുഷ്കർമ്മങ്ങള് ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നുവെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം അല്ലെ. ബുദ്ധിമാന്മാരത് മനസ്സിലാക്കും. തൽഫലമായി അവർ പ്രതികരണത്തിനിടവരുത്തുന്ന സൽപ്രവൃത്തികളിൽ നിന്നും ദുഷ്പ്രവൃത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. അപ്പോൾ അവര് ബുദ്ധിമാന്മാരെ ഇതിനെന്താ പ്രതിവിധി എന്ന് ആലോചിക്കും അല്ലെ. ഈ കർമ്മ ബന്ധനം എന്നുള്ള ആ പ്രതികരണത്തിന് ഇടവരുത്തണതാണ് ഈ സൽപ്രവൃത്തി ആയാലും ദുഷ്പ്രവൃത്തി ആയാലും എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മോചിപ്പിക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങളേവ എന്ന് ആരാഞ്ഞ് അവരത് അനുഷ്ഠിച്ച് ഈ മനുഷ്യ ജീവിതത്തിനെ സമ്പന്നമാക്കും. അപ്പോ അവര് മനസ്സിലാക്കി ആ കർമ്മം ആയിട്ട് കർമ്മം ചെയ്യുമ്പോഴാണ് നമുക്ക് കർമ്മബന്ധനങ്ങളിൽ ഇടവരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഭഗവത്ഗീതയിലെ കർമ്മ സിദ്ധാന്തം ഇവിടെ പറയുന്നുണ്ട്. വൈദിക സാഹിത്യത്തിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾക്കനുസരിച്ച് ജീവിതം നയിക്കാതെ ആ കർമ്മം കൈവരിക്കാൻ കഴിയില്ല. ഇപ്പോ വേദങ്ങളിൽ നമുക്ക് നിർദ്ദിഷ്ട കർമ്മങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ചെയ്താൽ മാത്രം പോരാ, ആ ചെയ്യുമ്പോൾ നമ്മുടെ ഭാവനയും കൂടെ ശുദ്ധമാവണം. ഭക്തി ഭാവനയോടെ ഭഗവത് അർപ്പണമാക്കിക്കൊണ്ട് എല്ലാ വൈദിക വിധി അനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യുക. അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. പരമ ദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അധീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായി കരുതാം. ഇപ്പൊ ഭഗവാന്റെ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം, സർവശ്രേഷ്ഠതമമായിട്ടുള്ള സ്റ്റാറ്റസ് അത് ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ തലം ഏതാണ്? നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്. ഭഗവാന്റെ ആശ്രിതത്വം അതാണ് നമ്മൾ വേണ്ടത്. ഭഗവാന്റെ സേവനം അതാണ് നമ്മുടെ കർത്തവ്യം. അതെപ്പോഴും നമുക്ക് ബോധ്യം ഉണ്ടാവണം. വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാളിൽ പ്രവർത്തിക്കാതാകും. അങ്ങനെ അകർമ്മമായിട്ട് ഏത് കർമ്മവും ഈശാവാസ്യ ചേതനയോടെ എല്ലാ കർമ്മവും ചെയ്ത് അയാള് വിശുദ്ധനായി മാറും അല്ലെ. വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തും. അപ്പോ ഈ 3 ഗുണങ്ങളുടെയും അതിനെ 3നെയും അതിജീവിച്ചു അയാള്. ഈ 3 ഗുണങ്ങളെയും അതിജീവിച്ച് വിശുദ്ധ സത്വഗുണത്തിലേക്ക്, അതായത് വാസുദേവാവസ്ഥയിലേക്ക് ആ ഭക്തൻ എത്തിച്ചേരും. തുടർന്ന് അയാൾ നൈഷ്കർമ്മ്യത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. പിന്നെ അങ്ങനെ ആ തലത്തിലെത്തിയ ആള് പിന്നെ ഭൗതികതയിലല്ല കർമ്മം ചെയ്യുന്നത്. അയാള് ഈ ഭൗതികത എന്നുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറിപ്പോയി ആത്മീയ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞു ആ വിശുദ്ധ ഭക്തനായി കഴിയുമ്പോൾ. അപ്പോഴവിടെ ചെയ്യുന്നതൊക്കെ നൈഷ്കർമ്മ്യമാണ്. നമുക്ക് കാണുമ്പോൾ തോന്നും ആ പരിശുദ്ധ ഭക്തൻ ചെയ്യുന്നത് നമ്മളെ പോലെ തന്നെയല്ലേ അയാളും കർമ്മം ചെയ്യുന്നേ എന്ന് തോന്നും. പക്ഷെ അയാളുടെ തലം വേറെയാണ്. അയാള് നൈഷ്കർമ്മ്യത്തിന്റെ ആ തലത്തിലാണ് കർമ്മമൊക്കെ ചെയ്യുന്നത്. ഇസങ്ങൾ ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ പിന്നെന്താ എഴുതിക്കണേ വിപുലീകൃതമായോ ആകാം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. ഈ ഇസങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. പല പല ഇസങ്ങളുണ്ട് അല്ലെ, നമ്മൾക്കറിയാം. അപ്പൊ ഈ ഇവിടെ കുടുങ്ങിക്കിടക്കണ ആത്മാവ് ആ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ട് മാത്രമാണ് പ്രവർത്തിക്കണേന്ന് വരുമ്പോ സ്വാർത്ഥ താല്പര്യം അല്ലെ, എനിക്ക് സുഖം വേണം അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് സുഖം വേണം മാത്രമുള്ള ചിന്തയുള്ളൂ. ചിലപ്പോ വിചാരിക്കും സമൂഹത്തിനും എന്തെങ്കിലും നല്ലത് ചെയ്യാം എന്ന് കരുതുന്നവരും ഉണ്ട്. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളില്
അതായത് ഇപ്പൊ നമ്മൾ ഒരാൾ എന്താ ചെയ്യണ്ടേ, വ്യക്തി അയാളുടെ സ്വന്തം ശരീരം ഒക്കെ ഒക്കെ നിലനിർത്താനുള്ള കാര്യം ചെയ്യണം. പിന്നീട് കുടുംബത്തിന്റെ സ്വസ്ഥത അത് പരിഗണിക്കണം. പിന്നീട് സമൂഹത്തിന്റെ, അല്ലെ, പിന്നീട് രാഷ്ട്രത്തിന്റെ. അതൊരു അങ്ങനെ ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും കടമയാണ് അത്, അല്ലെ. നമ്മൾ ഇവിടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇന്ദ്രിയ സുഖം, നമ്മുടെ സുഖം, പിന്നെ സമൂഹത്തിനെ നന്നാക്കാൻ വേണ്ടി നമ്മൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം, അല്ലെ. രാഷ്ട്രത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് അങ്ങനെ മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. അങ്ങനെ പലരും ചെയ്യുമ്പോൾ, അല്ലെ, ഈ പരോപകാരങ്ങൾ ചെയ്യുമ്പോൾ സോഷ്യലിസം. അപ്പൊ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരേപോലെ കാണാൻ സാധിക്കുക, അല്ലെ. എൻ്റെ വീട്ടിലെ കുട്ടി പോലെ തന്നെയാണ് അടുത്ത വീട്ടിലെ കുട്ടിയും എന്ന് നമ്മൾ കണക്കാക്കണം, അല്ലെ. അപ്പൊ നമ്മളാലാവുന്നത് ആ കുട്ടിക്കും പഠിക്കാൻ സാധിക്കാത്ത കുട്ടികൾക്ക് പുസ്തകം വാങ്ങി കൊടുക്കാം, അങ്ങനെയുള്ളതൊക്കെ ചെയ്യാം. കമ്മ്യൂണിസം നമ്മളിപ്പോ പഠിച്ചു, അല്ലെ. ഭാഗവത കമ്മ്യൂണിസം എന്താണെന്ന്. ഭഗവത് അർപ്പണമായിട്ട് തന്നെ ഭഗവാനാൽ അംഗീകരിക്കപ്പെടുന്ന തരത്തില് വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു, അല്ലെ. ഭഗവാൻ നമ്മളെ കാണണം, അംഗീകരിക്കണം. അത്തരത്തിലുള്ള പ്രവർത്തനം നമ്മൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കാം. പിന്നെന്താ വേണ്ടേ, ഈ ഇസങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്, അല്ലെ. കർമ്മത്തിന്റെ തലം കാറ്റഗറൈസ് ചെയ്ത് നോക്കിയിട്ടാണ് ഈ വക ഇസങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. കമ്മ്യൂണിസം, അൾട്രൂയിസം എന്താണെന്നറിയില്ല, സോഷ്യലിസം, നാഷണലിസം, ഇങ്ങനെയുള്ള ഇസങ്ങളിലേക്ക് ഒരുപാട് പേർ ആകർഷിക്കപ്പെടുന്നു. ഇവയ്ക്കെല്ലാം ഈശ്വരനുമായി ബന്ധമില്ല. പലതും ഉണ്ട്, അല്ലേ, രാഷ്ട്രീയത്തിൽ ഇപ്പോ. അതുകൊണ്ട് ഇവയെല്ലാം കർമ്മബന്ധനമാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഇസങ്ങളോ കർമ്മങ്ങളോ ഒന്നും പ്രയോജനപ്രദമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കർമ്മബന്ധനത്തിൽ പെടുന്നു. ഇപ്പോ ശ്രീല പ്രഭുപാദ് എല്ലാം ഭഗവാന്റേത് എന്ന രീതിയിലാണ് എടുക്കുള്ളൂ. ഇപ്പൊ ഒരാൾ പറയാണ്, സ്വാമിജി, ശ്രീകൃഷ്ണന് 16,108 ഭാര്യമാരുണ്ട്, എനിക്ക് ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ. കൃഷ്ണനോ ഒന്നും ചെയ്യണില്ല. ഞാനാണെങ്കിലോ ബിസിനസ് ഒക്കെ ചെയ്തിട്ട് ഞാൻ കുടുംബമൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാനല്ലേ ഹേമൻ എന്ന് പറയാണ്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, എല്ലാം ഭഗവാന്റേതാണ്. എന്റെ ഭാര്യ എന്ന് നിങ്ങൾ പറയുന്നു, അപ്പൊ നിങ്ങളൊരു കള്ളനാണ് എന്ന്. ഭഗവാന്റേതാണ് എല്ലാം. അങ്ങനെയുള്ള ഭാവനയാണ് വേണ്ടത്. അതല്ലാതെ എന്ത് ചെയ്തിട്ടും ഒരു മോചനം ഉണ്ടാവില്ല, അല്ലെ. മൂല്യവത്തായത് കിട്ടില്ല. ഈ ഭൗതികതയിൽ ചിലപ്പോ പല തുച്ഛമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരാൻ മാത്രമേ ഉള്ളൂ. ഒരുവൻ ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരുവന് വർഷങ്ങളോളം ജീവിക്കാൻ അഭിലഷിക്കാം. മറിച്ചായാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മെച്ചവുമില്ല, അല്ലെ. ഒരു ശുദ്ധഭക്തനായിട്ട് എത്ര കൊല്ലം ജീവിച്ചാലും നല്ലതാണ്, അല്ലെ. അത് നേരെ മറിച്ച് ഒരാൾക്കും ഒരു പ്രയോജനം ഇല്ല, സ്വയവും ഒരു പ്രയോജനം ഇല്ലാതെ കുറെ ദീർഘായുസ് ഉണ്ടായി വെച്ചിട്ടോ ഒരു കാര്യം മെച്ചമില്ല അതുകൊണ്ട് എന്ന് നമുക്കറിയാം, അല്ലെ. അപ്പൊ ഈശ്വര അവബോധത്തോടെയാണ് നമ്മൾ കർമ്മശേഷി വിനിയോഗിക്കേണ്ടത് എന്ന് ഈശോപനിഷത്ത് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പോ വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ട് കാര്യമില്ല. വൃക്ഷം 100 കണക്കിനോ 1000 വർഷം ജീവിക്കും. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല, അല്ലെ. നമ്മള് ആവശ്യത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട് ആഹാരം കഴിക്കുക, എന്നിട്ടോ ആ ജീവിതം കൊണ്ട് ധന്യമായിട്ട് ജീവിക്കാൻ സാധിക്കണം നമുക്ക്, അല്ലെ. അല്ലാതെ വെറുതെ കുറെ ഭക്ഷിക്കുക, അതല്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം, ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ്. അപ്പൊ എന്താ വേണ്ടേ? സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്, അതാ വേണ്ടത്, അല്ലെ. ഇപ്പൊ എളിയ ജീവിതം നയിക്കുക. പിന്നെ ഈശ്വരാധിഷ്ഠിതമല്ലാത്ത കർമ്മങ്ങള്, പല ഇസങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ പലരും കബളിപ്പിക്കാൻ ശ്രമിക്കും. അതിനേക്കാളൊക്കെ മഹത്തരമായത് ഈശ്വരനെ, ഭഗവാനെ കേന്ദ്രമാക്കിയിട്ടുള്ള ലളിത ജീവിതം.
അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അതാണ് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. അതാണ് ജീവിതത്തിന്റെ സഫലത, മനുഷ്യ ജന്മത്തിന്റെ സഫലത അതാണ് എന്ന് നമ്മൾ അറിയണം. അപ്പോ അതാണ് 100 കണക്കിന് വർഷം എങ്ങനെ ജീവിക്കുമ്പോ സാത്വികരായിട്ട് അല്ലെ, ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ട് നമ്മുടെ കേന്ദ്ര ബിന്ദു ആരായിരിക്കണം? ഭഗവാനാണ് കേന്ദ്ര ബിന്ദു ആകേണ്ടത്. അങ്ങനെ എല്ലാത്തിന്റെയും ഉടമ ഭഗവാനാണെന്നറിഞ്ഞ് അവനവന് അർഹമായത് മാത്രം ഈ പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ അയാൾക്ക് അർഹതയുണ്ട്. അയാൾക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. കാരണം ഈ പ്രവൃത്തികള് ഈ 100 വർഷവും ഇങ്ങനെയുള്ള ഇത്തരത്തിലാണ് കർമ്മം ചെയ്യുന്നത്, ഈശാവാസ്യ ചേതനയോടെയാണ് കർമ്മം ചെയ്യുന്നത് എങ്കില് കർമ്മബന്ധനങ്ങള് അയാളെ ഇവിടെ തളച്ചിടില്ല. അപ്പോ ഇതാണ് പദപ്രാപ്തിയിലേക്ക് അല്ലെങ്കിൽ മനുഷ്യ ജന്മത്തിന്റെ സഫലതയ്ക്ക് നമ്മളെ വഴി കാട്ടിത്തരുന്നത്. അങ്ങനെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. അതാണ് വേദനിർദ്ദേശങ്ങൾ അനുസരിക്കണം, ഭഗവാന്റെ പരമോന്നത അധികാരത്തിനെ തിരിച്ചറിയണം, അല്ലെ, ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുക. അപ്പോൾ കർമ്മബന്ധനം ഉണ്ടാവില്ല എന്നറിയണം. അപ്പൊ നമ്മൾ ഓരോരോ ആഗ്രഹങ്ങള് നമ്മളുടെ ഈ ജീവിതത്തിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ശരീരം ഉപേക്ഷിക്കണത് എന്നുണ്ടെങ്കിൽ അതിനായിട്ട് വീണ്ടും നമ്മൾ ജനിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഭഗവാനെ അല്ലാതെ മറ്റൊരു ആഗ്രഹവും നമുക്ക് ഉണ്ടാവരുത്. അത് തുടക്കം മുതലേ, ആരംഭം മുതലേ നമ്മൾ അതിനുള്ള പരിശീലനം കൊടുക്കണം. നമ്മുടെ മനസ്സിന്, നമ്മുടെ ബുദ്ധി ആ തരത്തിലാവണം. കൃഷ്ണാവബോധം അതിലേക്ക് നമ്മൾ പോണം. എന്നാൽ മാത്രമാണ് നമുക്ക് അടുത്തൊരു ജന്മം ഇല്ലാതിരിക്കുള്ളൂ, ഭഗവാനെ ലഭിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അങ്ങനെ ഭഗവാനുമായിട്ട് ചേരാനുള്ള ട്രിക്സ് ആണ് അല്ലെ ഈ മന്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ഉപനിഷത്ത് മന്ത്രങ്ങളെ കൊണ്ട് അതാ നമ്മള് ലഭിക്കുന്നത് നമുക്ക്. ഹരേ കൃഷ്ണ. നമുക്ക് ഈ 3-ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. മാതാജി, മന്ത്രം 2 മാനസികം, വാചികം, ശാരീരികം എന്ന കർമ്മങ്ങളെ വിശദമാക്കാന്ന്. അത് നമ്മളിപ്പോ വായിച്ചതിനകത്തൊന്നും കാണുന്നില്ലല്ലോ. മാനസികവും ശാരീരികവും വാചികം, ശാരീരികം. അത് ഈ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചത് തന്നെ. വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ സാത്വിക കർമ്മ ഇത് പറഞ്ഞപ്പോ നമ്മൾ അവിടെ പഠിക്കുന്നില്ലേ? അത് ഇതില് ടെക്സ്റ്റില് വരുന്നുണ്ടോ? ഇതിൽ വരുന്നില്ല, അതാ ചോദിച്ചത്. ഇതിനകത്ത് വായിച്ചിട്ട് കാണുന്നില്ല. അത് നമുക്ക് പറയാലോ. വേറെന്നാ ഇപ്പൊ ആ ചോദ്യം നോക്കിയിട്ട് വേണം അടുത്തേക്ക് പോവാൻ. അല്ല മാതാജി, ഇത് കണ്ടില്ലെന്ന് പറഞ്ഞതാ വായിച്ചതിനകത്ത്. തീർത്തിട്ട് പറയാം. തീർത്തിട്ട് എല്ലാം കൂടി ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ നമുക്ക് അപ്പൊ പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ 3-ാമത്തെ മന്ത്രം. അസുര്യാ നാമതേ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേജാത്മഹനോ ജനാ. ഒരാള് ഒന്ന് വായിക്കൂ, ഈ മന്ത്രം ഒന്ന് വായിക്കൂ. വായിക്കട്ടെ മാതാജി. അസുര്യ നാമതേ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേജ ആത്മഹനോ ജനക. ഹരേ കൃഷ്ണ. താങ്ക് യു. ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. പറയാണ്, ആത്മാവിന് വേണ്ടുന്നത് ചെയ്യണില്ല അല്ലെ? ആത്മാവിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കേണ്ടത്. അതല്ലാതെ ഈ ശരീരത്തിനെ പരിപോഷിപ്പിച്ചത് കൊണ്ട് ഒരു പ്രയോജനം ഇല്ല. ഇപ്പോ ഭഗവാന്റെ നിർദ്ദേശാനുസരണം കർമ്മം ചെയ്ത് കർമ്മബന്ധനങ്ങളിൽ നിന്ന് വിമുക്തനാവാത്ത ആള് ആത്മഹന്താവാണ് അല്ലെ? കർമ്മ നിയമം മനസ്സിലാക്കാതെ ഇങ്ങനെ വെറുതെ ഈ ജീവിതം പാഴാക്കി കളയുന്ന ഒരാള് ആത്മഹന്താവാണ്, ആത്മാവിനെ ഹനിക്കുന്ന ആളാണ് അല്ലെ? അങ്ങനെയുള്ള ആള് ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതായ ലോകങ്ങളിൽ എത്തിച്ചേരും എന്ന്, ഇരുളടഞ്ഞ അല്ലെ നീചമായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്തിച്ചേരും അവര് എന്നാ പറയണത്.
അപ്പൊ നമ്മള് ഈ മനുഷ്യ ജന്മത്തിന്റെ മൂല്യം മനസ്സിലാക്കണം, അല്ലെ? ഭഗവാനെ അറിയണം. ശാസ്ത്രങ്ങൾ നിർദ്ദേശമായിട്ടുള്ള രീതിയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. ആത്മാവിന്റെ പ്രാപ്തി, ആത്മാവിന്റെ ആ ശ്രേയസ്സിന് വേണ്ടുന്നത് ചെയ്താൽ മാത്രമാണ് അയാള് സഫലതയിൽ വരുന്നുള്ളൂ. അല്ലാത്തയാളെ ആത്മഹന്താവ് എന്നാ പറയാ. ഇപ്പൊ നമ്മളെ ഒരു ഗുരു ഒരു ശിഷ്യനെ ഭഗവതോന്മുഖമാക്കണം. അങ്ങനെ ആക്കാത്ത ഗുരുവല്ല. അതുപോലെ ഒരു മാതാപിതാക്കൾ ഒരു കുട്ടിയെ, അവരവന്റെ മക്കളെ ഭഗവതോന്മുഖമാക്കണം, അല്ലെ? അങ്ങനെ ആക്കാത്ത അച്ഛനമ്മമാരല്ല, അല്ലെ? അപ്പൊ ഓരോരുത്തർക്കും ഓരോ കടമയുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മളും ജീവിക്കാൻ ശ്രമിക്കണം ഓരോരുത്തരും. അങ്ങനെ ആത്മാവിന് ശ്രേയസ്കരമല്ലാത്ത കർമ്മങ്ങൾ ചെയ്ത് ഈ ജീവിതം അവസാനിപ്പിക്കണവരെ ആത്മഹന്താവ് എന്ന് പറയും, അല്ലെ? ചുമതലാബോധം. കാരണം മനുഷ്യ ജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. മനുഷ്യജന്മം വിശേഷ ബുദ്ധിയുണ്ട്, അല്ലെ? അതനുസരിച്ച് നമ്മൾ വിവേചിച്ചറിഞ്ഞ് ജീവിക്കണം. ഈ ചുമതലാബോധമുള്ളവരും അതിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഇപ്പൊ ഭഗവാൻ പരമപുരുഷനാണ് എന്നറിഞ്ഞിട്ട് ഭഗവത് സേവനം ചെയ്യുന്നവര് സുരൻ എന്നാ വിളിക്കുക. ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരൻ എന്ന് വിളിക്കും. അസുരന്മാര് എന്ന് എങ്ങനെയാ വിളിക്കുക? മനുഷ്യനായി കഴിഞ്ഞാല്, അല്ലെ, മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ആ മൂല്യവത്തായ മനുഷ്യ ജീവിതം, അതിന്റെ എല്ലാ ചുമതലകളും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണം. അതല്ലാത്തവര് അസുരന്മാര് എന്നാ വിളിക്കുക. പ്രപഞ്ചത്തിൽ ഈ 2 തരം ജനങ്ങളുണ്ട്. സുരന്മാർ സദാസമയവും പരമപുരുഷനായ വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു എന്ന് ഋഗ്വേദം പ്രസ്താവിക്കുന്നു. അവരുടെ മാർഗം സൂര്യപഥം പോലെ പ്രകാശമാനമാണ്. അപ്പോ ശരിക്കും പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാ? സുരന്മാര് എന്ന് പറയണവര് അവരെന്താ ചെയ്യാ? സദാസമയവും വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കണം എന്ന് ഋഗ്വേദവും പറയുന്നുണ്ട്. അവരുടെ മാർഗം എങ്ങനെയുള്ളതാ? സൂര്യപഥം പോലെ പ്രകാശമാനമായിട്ടുള്ള ആ മാർഗമാണ് അസുരന്മാരുടേത്. ഇപ്പോ അസുരൻ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവനാണ് അസുരൻ. ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യില്ല, അവര് വേണ്ട വിധത്തില് ചെയ്യില്ല. ആത്മഹന്താവ് ആരൊരുവനായാലും അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. അവരുടെ പരഗതി എന്താ? അജ്ഞത, അന്ധകാരം നിറഞ്ഞ തമസ്സാണ്, അല്ലെ, അവർക്ക് കിട്ടുന്നത്. മനുഷ്യ ജീവിതത്തിലെ ചുമതലാബോധ കാരണമാണത്. മനുഷ്യൻ മൃഗത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം. പ്രപഞ്ചത്തിൽ 2 തരം ജനങ്ങളാണുള്ളത്, സുരന്മാരും അസുരന്മാരും. സുരന്മാർ എന്ന് പറഞ്ഞാൽ ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. സുരന്മാർ സദാസമയവും വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു എന്ന് ഋഗ്വേദം പറയുന്നു. സുരന്മാർ നിർവചിക്കാൻ പറഞ്ഞാല് ഇതാണ്. അസുരന്മാർ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാരെന്ന് വിളിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ കർമ്മമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴും, അല്ലെ, അമ്മ, അച്ഛൻ, മക്കള്, ഭാര്യ, ഭർത്താവ്, ഓരോരുത്തർക്കും അവരവരുടേതായ ചുമതലകളുണ്ട്. അതൊക്കെ അവഗണിച്ചു കഴിഞ്ഞാല്, അതിനെ മനസ്സിലാക്കാതെ പ്രവർത്തിച്ചാല് അങ്ങനെയുള്ളവരെ അസുരൻ എന്ന് വിളിക്കും. ഇനി ഒരു താരതമ്യം പറയാണ്. നമ്മൾക്ക് ഈ മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അല്ലെ? സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ട്. അപ്പൊ ഏത് സമുദ്രാണ്? ഈ സംസാര സാഗരം, അല്ലെ? ഈ ഭവസാഗരം, ഈ ഭൗതികത എന്നുള്ള ഈ കടലുണ്ടല്ലോ, ഈ കടലില്, ഈ ഭവസാഗരത്തിൽ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് നമ്മള്, അല്ലെ? അപ്പൊ ഈ ജീവാത്മാവിന് ഈ മനുഷ്യ ശരീരം ഇപ്പൊ ലഭിച്ചേക്കണത് എന്താണെന്നറിയോ? ബോട്ടായിട്ടാണ്, ഒരു തോണിയായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിനെയാണ് സമുദ്രമായിട്ട് പറയുന്നത്.
വേദഗ്രന്ഥങ്ങള്, ആചാര്യന്മാര്, വിശുദ്ധരായ അധ്യാപകര്, ഇവരൊക്കെയാണ് വിദഗ്ധരായ തോണിക്കാര്. നമ്മുടെ ശരീരമാകുന്ന തോണിയില് ഈ തോണിക്കാര് വന്ന് തുഴയും അല്ലെ. വേദഗ്രന്ഥങ്ങള്, ആചാര്യന്മാര്, വിശുദ്ധരായിട്ടുള്ള അധ്യാപകര്, ഇവരൊക്കെയാണ് ഈ ശരീരത്തിനാകുന്ന തോണിയെ ഈ സമുദ്രത്തിൽ നിന്ന് മറികടക്കാൻ സഹായിക്കുന്നവര്. മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങള് ഒക്കെ അനുകൂലമായ കാറ്റാണ്. മനുഷ്യ ശരീരം കിട്ടിയത് എന്തിനാ? ബുദ്ധിയുണ്ട് അല്ലെ, വിവേചന ശക്തിയുണ്ട്, എല്ലാം ഉണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്. അതൊക്കെ മനുഷ്യന് മാത്രമേ ഉള്ളൂ. അതാണ് ഈ തോണിക്ക് അനുകൂലമായ കാറ്റ് എന്ന് പറയുന്നത്. കാറ്റ് അനുകൂലമാണെങ്കിൽ തോണി സ്പീഡിൽ പോകും അല്ലെ. അപ്പൊ അതാണ് ഈ മനുഷ്യ ശരീരം, ഈ ജനിമൃതി ചക്രമാകുന്ന ഈ സാഗരം ഉണ്ടല്ലോ, ഈ ഭവസാഗരം അല്ലെങ്കിൽ സംസാര സാഗരം എന്നൊക്കെ പറയും. ഈ സംസാര സാഗരത്തിനെ തരണം ചെയ്യാനുള്ള ബോട്ട്, തോണിയാണ് നമ്മൾക്കിപ്പൊ കിട്ടിയിരിക്കുന്ന മനുഷ്യ ശരീരം. അതില് വിദഗ്ധരായ തോണിക്കാരായിട്ട് വേദഗ്രന്ഥങ്ങളുണ്ട്, ആചാര്യന്മാരുണ്ട്, വിശുദ്ധരായ അധ്യാപകരുണ്ടാവും. പിന്നെയോ നമ്മുടെ ശരീരത്തിലെ സൗകര്യങ്ങള് എന്ന് പറഞ്ഞാല് നമ്മൾക്ക് വിശേഷ ബുദ്ധിയുണ്ട് അല്ലെ, കഴിവുകളുണ്ട് നമുക്ക് പല. ആ കഴിവുകളൊക്കെ ഈ ബോട്ടിന് സ്പീഡിൽ പോകാനുള്ള അനുകൂലമായിട്ടുള്ള കാറ്റാണ്. അങ്ങനെ അത് ഉപയോഗിച്ച് ഈ എല്ലാ ഘടകങ്ങളും ഉപയോഗിച്ച് നമ്മള് പെട്ടെന്ന് തന്നെ ഈ ഭവസാഗരത്തിനെ തരണം ചെയ്യണം. ഈ മനുഷ്യ ശരീരം ഈ അതിന്റെ ആയുസ് തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഭഗവത് പ്രാപ്തി നേടിയിരിക്കണം. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതിനു വേണ്ടി തന്നിരിക്കുന്നതാ നമുക്ക് ഈ മനുഷ്യ ശരീരം. സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ടാണ്. ഈ ഭൗതിക പ്രപഞ്ചമാണ് സമുദ്രം. വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും വിശുദ്ധരായ അധ്യാപകരുമാണ് വിദഗ്ധരായ തോണിക്കാര്. മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങളോ അത് അനുകൂലമായ കാറ്റും. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂല കാറ്റിനോട് ഉപമിക്കുന്നു. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. നമ്മുടെ ഈ മനുഷ്യ ജന്മം അല്ലെ, മനുഷ്യ ശരീരം അത് ലഭിച്ചിട്ടും നമ്മള് എല്ലാ സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും ഉണ്ട്, എന്നിട്ടും നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തി ആത്മഹന്താവ് എന്നറിയപ്പെടും. ആത്മനാശകനായിട്ട് അയാളെ കണക്കാക്കണം എന്ന്. നമ്മൾ അറിയണമല്ലേ, ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, എന്തിനാ നമ്മൾ ഈ ഭൂമിയിൽ വന്നത്, എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ ദുഃഖം ഇങ്ങനെ ഉണ്ടാവണത്, ഇങ്ങനെയൊക്കെ നമ്മൾ അറിയാൻ ആഗ്രഹിക്കണം. ഈ അന്വേഷണത്തിനെയാണ് ബ്രഹ്മജിജ്ഞാസ എന്ന് പറയാ. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന് ബ്രഹ്മസൂത്രം പറയുന്നുണ്ട് അല്ലെ. വേദാന്ത സൂത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ അറിയാൻ ബാധ്യസ്ഥരാണ്. അജ്ഞത കൊണ്ട് തെറ്റിലേക്ക് വീണു പോകരുത്. നമ്മുടെ ജന്മ ഉദ്ദേശം അത് ഭഗവാനെ അറിയുക എന്നതാണ്. പരമാത്മാവ്, ജീവാത്മാവ്, പ്രകൃതി ഇവ തമ്മിലുള്ള ബന്ധം ഇതെല്ലാം അറിയണം നമ്മള്. അതിനായിട്ട് ശാസ്ത്രജ്ഞാനം നേടണം. ആത്മബോധമില്ലാത്ത ആളുടെ ജീവിതം നിഷ്ഫലമാണ് അല്ലെ, ഒന്നിനും കൊള്ളില്ല. അഹം എന്നുള്ള ഭാവമില്ലാതെ കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ല ഈ മനുഷ്യ ജന്മം അല്ലെ. ജീവിതത്തിലെ അത്യുന്നതമായിട്ടുള്ള ആ പരിപൂർണത നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്. അമാവാസിയിലെ രാത്രി പോലെയാണ് നമ്മുടെ മനസ്സിലൊക്കെ എങ്ങനെ ഇരുട്ടാണ് അല്ലെ, തമസ് അന്ധകാരത്താൽ എങ്ങനെ മൂടിയിരിക്കുകയാണ്. ഭഗവാനോ കൃഷ്ണൻ സൂര്യനെ പോലെയാണ് അല്ലെ. മായ, അജ്ഞത ഒക്കെ ആകുന്ന അന്ധകാരത്തിനെ മാറ്റും ഭഗവാൻ എന്നുള്ള സൂര്യൻ. ഇപ്പോ സ്നേഹപൂർവം ഭഗവാനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുക. അങ്ങനെ ആത്മീയ ജ്ഞാനം ഒപ്പം സ്പിരിച്വൽ ഇൻസ്പിറേഷൻ ഉള്ളിൽ ഇങ്ങനെ നിറയാൻ തുടങ്ങും അല്ലെ. അഹം അജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത എന്ന് നമ്മൾ വരികള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, 10ാം അധ്യായത്തില്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്, മുമ്പും പറഞ്ഞു നമ്മള് അല്ലെ,
ഒരു പശുവും കുറച്ച് ഭൂമിയും ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് കഴിഞ്ഞുകൂടാൻ പറ്റും അല്ലെ. ബാക്കി സമയം നമുക്ക് ഭഗവത് സേവനത്തിന് വിനിയോഗിക്കാനും സാധിക്കും. ആത്മഹന്താവ് അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. അപ്പം ആത്മസാക്ഷാത്കാരത്തിന് ഇത്രയും വലിയ സൗകര്യങ്ങൾ, ഈ ഒരു വലിയൊരു ചാൻസാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത് അല്ലെ. മനുഷ്യ ശരീരം ലഭിച്ചിട്ടുണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴും നമ്മൾ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പ്രവർത്തിക്കുന്നില്ല എങ്കില് അയാൾ ആത്മഹന്താവാണ് അല്ലെ. അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകും എന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. അപ്പോ അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഇത്രയും മൂല്യവത്തായ മനുഷ്യ ശരീരം ലഭിച്ചിട്ടും ശ്രമിക്കാത്തവര് എന്താണ് ഈ അന്ധകാരം നിറഞ്ഞ സ്ഥലത്തേക്ക് പോകും എന്ന് പറയുന്നു. പ്രകാശമാനമായ വഴികളിൽ അല്ല അവരുടെ ഗതി ഉണ്ടാവുക. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആത്മാവിനെ അറിയാത്ത, ഭൗതികമായിട്ട് മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്നവരല്ലേ, ഭൗതിക സന്തുഷ്ടിയുമായിട്ട് അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും വൈദിക സാഹിത്യത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ അന്ധകാര നിബിഡമായ നരകലോകത്തിൽ എത്തിച്ചേരും എന്നാണ്. അത്തരത്തിലുള്ള ഭൗതിക അസുരന്മാര് ചിലപ്പോൾ മതത്തിന്റെ പരിവേഷം സ്വീകരിക്കും. പക്ഷെ അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഭൗതികമായിട്ടുള്ള ഉന്നതി മാത്രമാണ്. ഭഗവത്ഗീത അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കുന്നുണ്ട്. ഇതിനർത്ഥം വഞ്ചനയുടെയും സ്വന്തം ധനശേഷിയുടെയും സ്വാധീനത്തിൽ അജ്ഞരായ ജനങ്ങളുടെ വോട്ടുകളിൽ കൂടി അധികാരത്തിന്റെ സ്ഥാനത്തെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർ മഹാന്മാരായി മുദ്രകുത്തപ്പെടുന്നത് എന്നാണ്. അത്തരം അസുരന്മാര് ആത്മസാക്ഷാത്കാരത്തിന്റെയും ഈശാവാസ്യ ജ്ഞാനത്തിന്റെയും അഭാവത്തിൽ ഏറ്റവും അന്ധകാരപൂർണമായ പ്രഭവത്തിൽ, ഏറ്റവും അന്ധകാരപൂർണമായ പ്രദേശങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നാണ്. മനുഷ്യജന്മം എന്ന് പറയണത് സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കുറെ പ്രവർത്തിക്കുക എന്നുള്ളതല്ല. പ്രകൃതി നിയമങ്ങൾ നമുക്ക് മേലെ അടിച്ചേൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാൻ കൂടെ നമുക്ക് സാധിക്കണം. അതിനാണ് ഈ മനുഷ്യ ജന്മം എന്നുള്ളത്. ഹരേ കൃഷ്ണ. പരിഷ്കൃതനായ മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. എന്നാൽ വയറിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിന് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ ഭയപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. അപ്പോ ആത്മസാക്ഷാത്കാരം എന്താണെന്ന് അറിയില്ല, ഭഗവാനെ ഒന്നും അറിയാൻ ഒട്ടും ശ്രമിക്കുന്നേയില്ല അല്ലെ. വെറുതെ ഇങ്ങനെ കുറെ ഭക്ഷിക്കണം, കുറെ ഉറങ്ങണം, അത്ര മൃഗത്തിന്റെ പോലെ തന്നെയുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. മറ്റൊരു ചിന്തയില്ല അല്ലെ. ഹൈ തിങ്കിങ് ഇല്ല. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് ആണ് വേണ്ടത്. അത് അറിയണില്ല. അങ്ങനെ കഠിനാധ്വാനം മൃഗങ്ങളെ പോലെ ചെയ്യും. പിന്നെയോ ഇനി നാളെ തൊഴിലില്ലാണ്ടാവോ എന്നുള്ള ആ ഭയം ഉണ്ടാവും. ഇത്തരത്തിലുള്ള അവസ്ഥ, അതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്നാ പറയണത്. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിനു വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടുന്നതിനാണ്. അത്യുന്നതമായ പരിപൂർണത എന്താണ്? പരമപദ പ്രാപ്തി. ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകരാകാത്ത പക്ഷം നമുക്കിഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മെ നിർബന്ധിക്കും. അപ്പൊ ആത്മജ്ഞാനം വേണമല്ലേ. ആത്മാവിന് പരിപോഷണം ലഭിക്കണം. ആത്മാവും പരമാത്മാവുമായിട്ട് ബന്ധപ്പെടുത്തണം. എന്നാൽ മാത്രമാണ് നമുക്ക് ജീവിത സാഫല്യമുള്ളൂ. അതിന് വേണ്ടി ജാഗരൂകരാകാത്തവരാണെന്നുണ്ടെങ്കിൽ അവര് കഠിനാധ്വാനം ചെയ്യും. അങ്ങനെ അവര് പ്രകൃതിയാലെ അവര് നിർബന്ധിതരാവും കഠിനാധ്വാനം ചെയ്യാൻ. കൂടുതൽ അങ്ങനെ കഠിനാധ്വാനം ചെയ്യുമ്പോൾ കൂടുതൽ അവരെ കർമ്മബന്ധനങ്ങളില് തളച്ച് ഇടപെടും. മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തരപ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച്
അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതരായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ മനുഷ്യ ജന്മം കിട്ടിയിട്ട് മാനുഷികമായിട്ട് ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ, തൻ്റെ ചുമതലകളൊക്കെ നിർവഹിക്കണേൽ വീഴ്ച വരുത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത ജന്മം എന്താണ്? ദേഹാന്തരപ്രാപ്തി വരുമ്പോൾ അസുരഗ്രഹങ്ങളിൽ കുറെ കാലം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. പിന്നെ നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിക്കേണ്ടി വരും. അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കാൻ നിർബന്ധിതരാവും. അങ്ങനെ കൂടുതൽ കൂടുതൽ കർമ്മക്കുരുക്കില് പെട്ട് വലയേണ്ടി വരും. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ട് അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത്തരക്കാർക്ക് ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കുന്നു. ഇനിയിപ്പോ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് നല്ലതുപോലെ പ്രയത്നമൊക്കെ ചെയ്തു, പക്ഷെ പരിപൂർണതയിൽ എത്തിയില്ല എന്ന് വെച്ചാലോ, എന്നാലും മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വിഷമിക്കേണ്ടതില്ല. അടുത്ത ജന്മം ഉത്തമ കുടുംബത്തില് പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കും. അങ്ങനെ അടുത്ത ജന്മത്തിൽ അവർക്ക് ആ പരിപൂർണതയിലേക്ക് എത്താൻ പറ്റും. പക്ഷെ ഇപ്പോഴേ നമ്മൾ പരിശ്രമം തുടങ്ങണം. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകത്തിലെത്തും. ഇപ്പൊ മനുഷ്യ ജീവിതം കിട്ടിയിട്ട് ആത്മസാക്ഷാത്കാരത്തിനായിട്ടുള്ള പരിശ്രമം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവര് മായാമോഹിതരാണ് അല്ലേ. അവർക്ക് ഭൗതിക സന്തുഷ്ടി ആസക്തി മാത്രമേ ഉള്ളൂ. അവര് അന്ധകാര നിബിഡമായ നരകത്തിലാണ് ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞു തരാണ് ഈശോപനിഷത്ത്. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കുന്നുണ്ട്. മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാത്രമുള്ളതല്ല. പ്രകൃതി നിയമങ്ങൾ നമുക്ക് മേലേൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളത് കൂടിയാണ് എന്ന് നമ്മൾ അറിയണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം അല്ലേ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ പറഞ്ഞോളൂ. രണ്ടാമത്തെ മന്ത്രത്തില് ചോദ്യം പറയൂ. ഹരേ കൃഷ്ണ. വായിച്ചോ ആരെങ്കിലും? കേൾക്കുന്നില്ല മാതാജി. മാതാജി മന്ത്രം 2 വിശദീകരിക്കുക, അത് അതിന്റെ വിവർത്തനം. വിവർത്തനം പറഞ്ഞാൽ മതി. അത് ഒന്ന് പറഞ്ഞോളൂ. അതാരെങ്കിലും അടുത്ത ആരെങ്കിലും പറഞ്ഞു ക്വസ്റ്റ്യൻ വേണം. ഞാൻ ഈശാവാസ്യ ചേതനയോടെ പ്രവൃത്തി തുടരുന്ന ഒരാൾ നൂറുകണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങള്, ആ ചിന്ത, ഭാവന എന്താണ്? ഈശാവാസ്യം അല്ലെ, ഭഗവാന്റേതാണ് എല്ലാം, എനിക്ക് അർഹമായത് മാത്രമേ ഞാൻ എടുക്കാവൂ എന്നുള്ള ഭാവനയോടെ പ്രവർത്തനം ചെയ്യുന്ന ആള് കർമ്മബന്ധനങ്ങളിൽ തളക്കില്ല. ഇതല്ലാതെ പരമപദപ്രാപ്തിക്ക് മറ്റൊരു വഴിയില്ല. അതാണ് രണ്ടാമത്തെ മന്ത്രം പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത ചോദ്യം വായിച്ചോളൂ. വിഷ്ണുപ്രിയൊന്നും ഇല്ലെന്ന്. എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധനത്തിലായിത്തീരുന്നത്? ജീവവർഗത്തിന് ജീവിതാവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരൂ. കാരണം ഭൗതിക പ്രകൃതിയുടെ നിയമമാണിത്. ശാസ്ത്രാനുസൃതമായ നിയത കർമ്മങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം അയാൾ പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ജനന മരണ ചക്രത്തിൽ കൂടുതൽ ബന്ധിതനായി തീരുകയും ചെയ്യുന്നു. വികർമ്മം ആയിട്ട് ചെയ്യുന്നവര് വീണ്ടും വീണ്ടും ബന്ധിതരാവുകയാണ് ചെയ്യണത്. അടുത്തത് 3 തരം കർമ്മങ്ങള്. അത് നമുക്ക് അറിയണതാ അല്ലേ.
കർമ്മം കർമ്മം വികർമ്മം അത് വികർമ്മം. പറഞ്ഞാൽ മതി. പിന്നെ അടുത്തത് ആദ്യം ഞാൻ ചോദിച്ചത് സുകർമ്മം. മാനസിക ഭാവിക സുകർമ്മം. ശാരീരിക കർമ്മങ്ങളെ അത് വിശദമാക്കുക. നമ്മള് ഭഗവത്ഗീതയിൽ BMW പഠിച്ചില്ലേ, ബോഡി മൈൻഡ് ആൻഡ് വേർഡ്സ്. ആ, അതാണ് ആ. ശരീരത്തിന്റെ തപസ്. എന്താണ്? ശരീരം, വാക്ക്, മനസ്സ് ഇവയുടെ ശുദ്ധി ഉണ്ടാവണം അല്ലെ. പെരുമാറ്റത്തിൽ ലാളിത്യം, ബ്രഹ്മചര്യം ഉണ്ടാവണം, ബാഹ്യാഭ്യന്തര ശുചിത്വം ഉണ്ടാവണം, മുതിർന്നവരെ ബഹുമാനം ഉണ്ടാവണം അല്ലെ. ബഹുമാനിക്കണം. അതൊക്കെയാണ് ശാരീരികമായിട്ടുള്ള തപസ് അല്ലെ, ശാരീരികമായിട്ട്. ഇനി വാക്കുകൊണ്ടാണെങ്കിലോ, മറ്റുള്ളവർക്ക് വ്യാകുലത ഉണ്ടാക്കുന്ന തരത്തിലൊന്നും സംസാരിക്കരുത്, നിരർത്ഥകമായിട്ട് സംസാരിക്കരുത് അല്ലെ. ആധ്യാത്മിക വൃത്തങ്ങളില് എന്തെങ്കിലും പറയുമ്പോ നമ്മള് വേദഗ്രന്ഥങ്ങളെ പ്രമാണമാക്കി പറയണം, ഉപോദ്ബലകമായിട്ട് ഉദ്ധരിക്കണം പ്രമാണങ്ങളിൽ നിന്ന്. പിന്നെയോ മനസ്സുകൊണ്ടാണെങ്കിലോ സന്തോഷവാനും സൗമ്യനുമായിട്ട് ഇരിക്കുക എപ്പോഴും അല്ലെ, കൂളായിട്ട് ഇരിക്കുക. ഇന്ദ്രിയ ഭോഗങ്ങളിൽ നിന്നൊക്കെ വിരക്തി ഉണ്ടാവുക. അന്യർക്ക് നന്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കുക അല്ലെ. പുരാണ കഥകള് ഇതൊക്കെ കേട്ടാൽ തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധാവും. അപ്പൊ അത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച ആ BMW ആ തത്വമാണ് ഇവിടെ ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. മനസ്സിലായോ? മനസ്സിലായി. അതാണ് മാതാജി സുകർമ്മം. എന്താ സുകർമ്മം എന്ന് പറഞ്ഞാൽ അതാണോ? ഏതാ? അതല്ല, അതിന് അടുത്ത സുകർമ്മം ക്വസ്റ്റ്യൻ എന്ന് നമ്മൾ പറഞ്ഞാൽ അടുത്ത ക്വസ്റ്റ്യൻ ആണോ? സുകർമ്മം എന്നാൽ എന്ത്? നല്ല സത്കർമ്മം. അത് മാനവീകമായ പ്രവർത്തനങ്ങൾ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കിയാൽ അതൊരു കർമ്മയോഗം. അതല്ലേ സുകർമ്മം? നന്നായിട്ടുണ്ട് സെന്റൻസ്. അതന്നെ, അതാണ് സുകർമ്മം. ഒന്നുകൂടെ ഒന്ന് പറയാമോ മാതാജി? അത് മാതാജി, അതെ എഴുതിയിട്ടില്ല. ബുക്കുണ്ടോ മാതാജിക്ക്? ഉണ്ടെങ്കിലേ 24-ാമത്തെ ലാസ്റ്റ് പാരഗ്രാഫിൽ ആദ്യത്തെ സെന്റൻസ്, മാനവികമായ പ്രവർത്തനങ്ങൾ സ്ത്രീ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കിയാൽ അതൊരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. അതാണ് സുകർമ്മം അല്ലേ? ഇത്ര എഴുതിയ പോരെ മാതാജി? മതി മതി. മാതാജി പുസ്തകം ഇല്ലാത്തവരും ഉണ്ട്, അന്നേരം ഒന്നും അത് അവര് നോട്ട് ചെയ്തെടുക്കണം. മാതാജി അതിനകത്ത് ഇട്ടിട്ടുണ്ട്, വിഷ്ണുപ്രിയ മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം അത് പ്രീതി മാതാജി ഇട്ട്. മതി. അത് വായിച്ചു നോക്കി എഴുതാം. വായിച്ചു നോക്കുന്നു. PDF ഇടുന്നുണ്ടല്ലോ എല്ലാ ദിവസവും അല്ലേ? മൊത്തം ഒന്ന് വായിച്ചാൽ മതി, എല്ലാം കിട്ടും, എല്ലാം കിട്ടും. അപ്പൊ പിന്നെ ഏതാ? മന്ത്രം 3 ഇനി. അത് ആ മന്ത്രം 3 വിശദമാക്കുക. ഒന്ന് പറയോ? ആത്മഹന്താവ് അല്ലെ, ആത്മസാക്ഷാ മനുഷ്യ ജന്മം ലഭിച്ചിട്ടും ഭഗവാനെ അറിയാൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്ത ഒരാള് ആത്മഹന്താവാണ് അല്ലെ. അയാൾ അങ്ങനെയുള്ള ആള് ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളില് എത്തിച്ചേരും. അതാണ് 3-ാമത്തെ മന്ത്രം പറയുന്നത്. ഇനി അടുത്ത ചോദ്യം പറഞ്ഞു. മൃഗത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം, ചുമതലാബോധം കാരണം മനുഷ്യ ജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. മനുഷ്യനായി ജനിക്കണതല്ലേ, വിശേഷ ബുദ്ധിയുണ്ട്, ശാരീരികമായിട്ടുള്ള പല ഗുണങ്ങളും മനുഷ്യനുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് ഭഗവാനെ അറിയാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ അയാള് അസുരനാണ്. പിന്നെ അടുത്തത്, പ്രപഞ്ചത്തിലുള്ള ജനങ്ങളെ തരംതിരിക്കുന്നത് എങ്ങനെ? വിശദമാക്കുക. സുരന്മാരും അസുരന്മാരും. അതെ, 2 തരത്തിലാണ്. സുരൻ എന്ന് പറഞ്ഞാല് ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരും. ചുമതലകൾ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവര് അസുരര്. അടുത്തത് സെന്റൻസ് അങ്ങ് എഴുതിക്കൂടെ മാതാജി? ഈ ചുമതലാബോധമുള്ളതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാരെന്ന് വിളിക്കുന്നു. അങ്ങനെ എഴുതാം. സുരന്മാർ സദാസമയവും പരമപുരുഷനായ വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. അതും എഴുതാം. വലിയ ചോദ്യമാണെങ്കിൽ അതും എഴുതാം. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകളെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു?
ഒരു തോണിയോട് അനുകൂലമായ കാറ്റിനോട്. സവിശേഷതകള് അനുകൂലമായ കാറ്റിനോടാണ് അല്ലെ? ആ സുഗമമായിട്ട് ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരാൻ. ശരീരം, മനുഷ്യ ശരീരം തോണിയാണ്, ഭവസാഗരം തരണം ചെയ്യാനുള്ള തോണിയാണ്. പക്ഷെ ഇപ്പൊ പെർട്ടിക്കുലർ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് എന്താ? സവിശേഷ മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകളെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോട് ഉപമിക്കുന്നു. അതന്നെ അത് മനുഷ്യ ശരീരത്തിന് മാത്രമേ ഉള്ളൂ ആ സവിശേഷതകള്. അതായത് വിശേഷ ബുദ്ധിയുണ്ട് അല്ലെ, പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്, കണ്ടറിയാനും കേട്ടറിയാനും ഒക്കെയുള്ള ശക്തിയുണ്ട്. അതൊക്കെയും നമ്മളെ ഈ സുഗമമായിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നതാണ്. അതാണ് ശരീരത്തിന്റെ സവിശേഷത. അല്ല, മനുഷ്യ ശരീരം എന്ന് പറയുന്നത് തോണി തന്നെയാണ്, ഭവസാഗരം തരണം ചെയ്യാനുള്ള തോണി തന്നെയാണ്. പ്രപഞ്ചം, ഈ ഭൗതികതയാണ് സമുദ്രം. തോണിക്കാരനാരാ? ആചാര്യനും അധ്യാപകർ. വേദഗ്രന്ഥങ്ങള്. അതെ, ആത്മീയ ഗുരു ഒക്കെയാണ്. അനുകൂലമായ കാറ്റില് ഭഗവാന്റെ നിർദ്ദേശങ്ങളും പെടൂട്ടോ. അനുകൂലമായ കാറ്റില് ബോട്ട് മനുഷ്യ ശരീരാണ്, കപ്പിത്താൻ ആത്മീയ ഗുരുവാണ്, അനുകൂലമായ കാറ്റ് ഭഗവാന്റെ നിർദ്ദേശങ്ങളും ആണ് എന്ന് കരുതാം. പിന്നെ ഭൗതിക അസ്തിത്വത്തിന്റെ ആ സമുദ്രം കടക്കാൻ ഈ മനുഷ്യ ജീവിതം ഉപയോഗിക്കാത്തവര് ആത്മാവിന്റെ ഘാതകനാണ്. നീചഗ്രഹങ്ങളില് പോയി പതിക്കും അവര്. പക്ഷെ ഭഗവാനെ ആശ്രയിച്ചാലോ ഇതൊന്നും ഇല്ല അല്ലെ? ഭഗവാൻ കരുണാമയനാണ്. വിഷം നൽകി കൊല്ലാൻ വന്ന പൂതനയ്ക്ക് പോലും മുക്തി കൊടുത്തതാ അല്ലെ? അമ്മയുടെ സ്ഥാനം കൊടുത്തു ഭഗവാൻ അല്ലേ? ഹരേ കൃഷ്ണ. അടുത്ത ചോദ്യം. എങ്ങനെയുള്ള മനുഷ്യനെ ആത്മനാശകനായി കണക്കാക്കാം? പൂർണ്ണതയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവസ്ഥ. അതെ, അതായത് നമുക്കിപ്പോ മനുഷ്യ ശരീരം എന്നുള്ള തോണിയുണ്ട് അല്ലെ? ഈ ഭവസാഗരം കടക്കാൻ ആത്മീയ ഗുരു നമുക്ക് ലഭ്യമാവും അല്ലെ? ശാസ്ത്രം ലഭ്യമാണ്. അതുപോലെ നമ്മളുടെ അനുകൂലമായ കാറ്റ് അല്ലെ? ഈ മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകള് ഇതൊക്കെയും പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാതെ ലക്ഷ്യത്തിലേക്ക് ഉള്ള പരിശ്രമം ഇല്ലാതെ ജീവിക്കുന്ന ഒരാള് ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മനാശകൻ തന്നെയാണ്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. ഒരു സെന്റൻസ് ഉണ്ട് അതിൽ. അതെ, 28 അതെ. പേജ്. അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ? മനുഷ്യൻ തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം എന്താണ് സംഭവിക്കുന്നത്? മനുഷ്യൻ എന്ന നിലയ്ക്ക് തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ വർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതനായി തീരുകയും ചെയ്യുന്നു. അതെ, 29ാമത്തെ പേജിലുണ്ട് വിഷ്ണുപ്രിയ മാതാജി. ഞാൻ എഴുതിയില്ലായിരുന്നു മാതാജി. അടുത്ത പാരഗ്രാഫിൽ ലാസ്റ്റത്തെ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള ചുമതലകൾ. അതെ. ഞാൻ ആത്മസംഭാവിത എന്തെന്ന് വ്യക്തമാക്കുക, വിശദമാക്കുക. അത് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമം തുടങ്ങുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് സമ്പന്നവും കുലീനവുമായ കുടുംബത്തിൽ ജനനം ഉറപ്പാക്കപ്പെടുന്നു. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും വൈദിക സാഹിത്യത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ അന്ധകാര നിബിഡമായ നരലോകത്തിൽ എത്തിച്ചേരുന്നു. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ഇവിടെ നമ്മുടെ സ്ലൈഡിൽ ഇതിലും സിമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആത്മസംഭാവിത. അത് ആത്മഹന്ത. സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്തവൻ ആത്മഹന്താവൻ. ആത്മസംഭാവിത എന്നുള്ളതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്ലൈഡിൽ ഉണ്ടായിരുന്നു. അതിലുണ്ടായിരുന്നു, പക്ഷെ എഴുതാൻ പറ്റിയില്ല.
അത് എവിടെയാണത്? ലാസ്റ്റാ മാതാജി, ലാസ്റ്റാന്ന് തോന്നുന്നു. ആത്മസംഭാവിത നല്ല അത് അവിടെ ഉണ്ട്. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കുന്നുണ്ട്. അത് എത്തരം മേളില് ഞാൻ വായിച്ച സെന്റൻസ് ഇല്ലേ, അങ്ങനെയുള്ള വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കുന്നു. അതെ, മായാമോഹിതരായിട്ട് മാതാജി ആ സെന്റൻസും കൂടെ എഴുതണ്ടേ? അത്രയും കൂടെ വേണം. എഴുതിയില്ലേ വേണം. ശരിയാകും. അതെ, അതായത് ആത്മസാക്ഷാത്കാരത്തിന്റെ വേണ്ടിയിട്ട് ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകത്തിലെത്തും. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. അതാണ് എഴുതേണ്ടത് കേട്ടോ. തീർന്നു മാതാജി. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എല്ലാവർക്കും മനസ്സിലാവുന്നില്ലേ മന്ത്രങ്ങളുടെ അർത്ഥമൊക്കെ? ഇത്രേ ഉള്ളു മാതാജി, ക്വസ്റ്റ്യൻ തന്നോളൂ. ഏതാ? വലിയ പാട് സിമ്പിൾ ആണല്ലോ. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞിരിക്കുക. വായിച്ച് മനസ്സിലാക്കിയിട്ട് എഴുതിയാ മതി. ബുക്ക് കിട്ടിയേ മാറിപ്പോയി മാതാജി. എനിക്ക് ശ്രീരാമകൃഷ്ണന്റെ ബുക്കാണ് കിട്ടിയത്. ഒരാളുടെ കൊടുത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ മൊത്തത്തിൽ PDF ഇട്ടേക്കുന്നത്, പടം എടുത്തിട്ടിട്ടുണ്ട്. അതെ, ഗ്രൂപ്പിൽ നോക്കിയാ മതി. ഗ്രൂപ്പിൽ നോക്കാം, അത് വായിച്ചു മനസ്സിലാക്കാം. അതിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ. എനിക്ക് വിഷ്ണുപ്രിയ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോന്നു. ഇല്ല, ഇന്ന് ഇട്ടിട്ടുണ്ട്. ശരി. പറയോ. ശ്രീരംഗന യാത്രയുടെ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പില്. ഓക്കെ. ആവശ്യമുള്ളവര് അതിൽ പറഞ്ഞ പ്രകാരം ചെയ്യണേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാതാജി വിളിച്ച് ചോദിച്ചാൽ മതി. ആരെ പോകാൻ താല്പര്യപ്പെടുന്നേ? പോണോന്ന് ആഗ്രഹമുണ്ട്, ഇപ്പോഴേ പറയാൻ പറ്റൂല മാതാജി. എന്റെ മരുമോള് സ്ഥലത്തില് 2 പിള്ളേരുണ്ട്, അവരെ നോക്കാൻ അവളിവിടെ എത്തുവാണെങ്കിലേ എനിക്ക് പോകാൻ പറ്റും. പോണോന്ന് ആഗ്രഹമുണ്ട്. സൗകര്യപ്പെടുന്നവര് പോകൂ. വേറെ ഒന്നുമില്ല. എല്ലാവർക്കും നന്ദി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.